Hi guys, തിരിച്ചു വന്നിരിക്കുന്ന വരെ ഒരു പുതിയ വീഡിയോ ആയിട്ട് ഈ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോവുക അൺബോക്സിംഗ് ആൻഡ് സെറ്റപ്പ് വിപ്രോയുടെ സ്മാർട്ട് എക്സ്റ്റൻഷൻ്റെ. ഇതിനെ നമ്മൾ ഇപ്പം അൺബോക്സ് ചെയ്യാൻ പോവുക. അൺബോക്സ് ചെയ്തിട്ട് ഇതിനെ എങ്ങനെയാണ് സെറ്റപ്പ് ചെയ്യുന്നത് അത് നോക്കും. ഇവിടെ ഇത് സെറ്റപ്പ് ചെയ്യാനായിട്ട് ഒരു സോഫ്റ്റ്വെയർ വേണം, വൈഫൈ ഉണ്ട്, എങ്ങനെ കണക്ട് ചെയ്യുന്നത്, എങ്ങനെയാണ് ഇത് കൺട്രോൾ ചെയ്യുന്നത്, അതൊക്കെ ഈ വീഡിയോയിൽ നമ്മൾ കാണാം. ഇത് റിവ്യൂ വീഡിയോ അല്ല, ഞാൻ റിവ്യൂ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഉണ്ടാക്കും. റിവ്യൂ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്കും ഞാൻ ഇടാം. സോ ലെറ്റ്സ് ഗോ അഹെഡ്. ഇതിൻ്റെ ആദ്യം അൺബോക്സിങ് ചെയ്യാം, അത് കഴിഞ്ഞ് സെറ്റപ്പ് നോക്കാം. എന്നാൽ പോവാം. Android, iOS. User manual, quick start guide, Wipro app. Ta-da! Okay. Setup. Okay. Nice quality. Power button. ഓക്കെ, ഇപ്പം ഇതിനെ എങ്ങനെയാണ് സെറ്റപ്പ് ചെയ്യുന്നത് നോക്കാം. സോ ബേസിക്കലി ഇത് വരുമ്പം ഇത് പേഡ് അല്ലായിരിക്കും ഏത് ഡിവൈസിലും. നമ്മൾക്ക് ചുമ്മാ ഇത് എടുത്തിട്ട് വാളിൽ കണക്ട് ചെയ്യാം. വാളിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് ഈ റെഡ് ലൈറ്റ് ഇവിടെ ബ്ലിങ്കിങ് സ്റ്റാർട്ട് ആവും. ഇപ്പം ഇത് പെയറിംഗ് മോഡിൽ ആണ്. എനിക്കിത് പെയറിംഗ് മോഡിൽ കൊണ്ടുവരണമെങ്കിൽ ഇപ്പം ഇത് ചുമ്മാ റെഡ് ലൈറ്റ് കാണുവാണ്, ഇങ്ങനെ ബ്ലിങ്കിങ് കാണുന്നില്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഈ ബട്ടൺ ഇങ്ങനെ പ്രസ് ചെയ്ത് വെക്കണം. പിന്നെ ആ ബ്ലിങ്കിങ് ലൈറ്റ് പോവും. ഇപ്പം അത് പോയി ഒരു ഒച്ചയും കേട്ടു. അത് കഴിഞ്ഞിട്ട് ഞാനിത് വിടുമ്പം ഇത് ഈ ഫാസ്റ്റ് ബ്ലിങ്കിങ് സ്റ്റാർട്ടായി. ഇത് ഫാസ്റ്റ് ബ്ലിങ്കിങ് ആണ് നമ്മൾക്ക് വേണ്ടിയത്. ഇപ്പം വിപ്രോ സോഫ്റ്റ്വെയർ ഓൺ ചെയ്തിട്ട് വിപ്രോ സോഫ്റ്റ്വെയർ ഓപ്പൺ ചെയ്തിട്ട് ഇങ്ങനെ പ്ലസ് ബട്ടൺ ഇവിടെ പ്രസ് ചെയ്യണം, പിന്നെ ആഡ് ചെയ്യണം. ഞാൻ താഴെ ഇവിടെ പവർ സ്ട്രിപ്പ് ഓപ്ഷൻ ഉണ്ട്, അത് പ്രസ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഇത് നമ്മളുടെ പാസ്വേഡ് ചോദിക്കും. നമ്മളുടെ വൈഫൈയുടെ നമ്മൾ പാസ്വേഡ് ഇടും, വൈഫൈ ചൂസ് ചെയ്യും, പിന്നെ നെക്സ്റ്റ് പ്രസ് ചെയ്യും. അത് കഴിഞ്ഞ് ഇത് നമ്മൾ റീസെറ്റ് ചെയ്യുന്ന ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു എങ്ങനെയാണ് ചെയ്യുന്നത്. അത് പവർ പ്രസ് ചെയ്ത് വെക്കണം 10 സെക്കൻഡ്സ്, പിന്നെ ഓൺ ചെയ്യണം, പിന്നെ ബ്ലിങ്കിങ് ലൈറ്റ് വരും, പിന്നെ കണക്ട് ചെയ്യണം. അത്രേ ഉള്ളൂ. ഇപ്പോൾ ഇത് കാണിച്ചു ഇപ്പം ഇവിടെ വിപ്രോ സ്മാർട്ട് എക്സ്റ്റൻഷൻ കാണിക്കുന്നുണ്ട്. അത് നമ്മൾക്ക് ചുമ്മാ ഇങ്ങനെ പ്ലസ് ചെയ്താൽ ഇത് ആഡ് ചെയ്യും. ഇത് ഒരു ഹാഫ് എ മിനിറ്റ് അറ്റ്ലീസ്റ്റ് എടുക്കും ഇത് ആഡ് ചെയ്യാനായിട്ട്. ഇവിടെ ഈ ബ്ലിങ്കിങ് ലൈറ്റ് ഓഫായി. അതിൻ്റെ അർത്ഥം ഇത് പെയറിംഗ് പ്രോസസ്സ് സ്റ്റാർട്ടായി. പെയറിംഗ് ആയി കഴിഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ വിപ്രോ സ്മാർട്ട് എക്സ്റ്റൻഷൻ ഇങ്ങനെ കാണിക്കും. നമ്മൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ പേര് ചേഞ്ച് ചെയ്യാം. ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്താൽ പേര് ചേഞ്ച് ചെയ്യാം. പിന്നെ റൂം അസൈൻമെൻറ്റും ഇവിടെ സെറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഡൺ ചെയ്യണം. ആൻഡ് അത്രേ ഉള്ളൂ, ഇത് റെഡിയായി. ഇപ്പം ഞാൻ ഈ കംപ്ലീറ്റ് പവർ സ്ട്രിപ്പിനെ ഒരു സിംഗിൾ ഷോട്ടിൽ ഓൺ ചെയ്യണമെങ്കിൽ എൻ്റെ അടുത്ത് മാനുവലി ഇങ്ങനെ ഓപ്ഷൻ ഉണ്ട്. മാനുവലിയും ചെയ്യാം, മാനുവലി ഓഫും ചെയ്യാം. അല്ലെങ്കിൽ ഇവിടുന്ന് ഈ പവർ ബട്ടൺ, മേളത്തെ പവർ ബട്ടൺ പ്രസ് ചെയ്താൽ എല്ലാം ഒരുമിച്ച് ഓണായി. ഇപ്പം എനിക്ക് എല്ലാം ഒരുമിച്ച് ഓഫ് ചെയ്യണമെങ്കിൽ ഇവിടുന്ന് ചെയ്യാം. സോഫ്റ്റ്വെയറിന് എല്ലാം ഒരുമിച്ച് ഓഫായി. ഇപ്പം എനിക്ക് സിംഗിൾ ഇൻഡിവിജ്വൽ ഓൺ ചെയ്യണമെങ്കിൽ അതും കാണിക്കാം. സോ ബേസിക്കലി ഇപ്പം എല്ലാം ഓഫാണ്. ഞാൻ ഈ മിഡിലുള്ള ഇതിൽ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ സൈഡിൽ ഓൺ ചെയ്യാം, ഇവിടെ ഒന്നും വന്നില്ല. ഇവിടെയും ഓൺ ചെയ്യാം, സൈഡിൽ ഇതും ഓൺ ആയി, ഇവിടെ ഒന്നും ആയിട്ടില്ല. ഇത് രണ്ടും ഓഫ് ചെയ്യാം. ഇപ്പോൾ എനിക്ക് ഇത് ഓൺ ആക്കണം, ഇവിടെ പ്രസ് ചെയ്യാം, ആൻഡ് ഇത് ചാർജിങ് സ്റ്റാർട്ടാവും. സോ ഇത് ഇൻഡിവിജ്വലി നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാം, അല്ലെങ്കിൽ എല്ലാം ഒരുമിച്ച് കൺട്രോൾ ചെയ്യാം. ഇത് ഒരു നല്ല ഓപ്ഷനാണ്. സോ ബേസിക്കലി നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യണമെങ്കിൽ ലോ പവർ ഡിവൈസ് യൂസ് ചെയ്യണം. എന്ന് പറഞ്ഞാൽ ചാർജേഴ്സ്, ടി വി, ടാറ്റാ സ്കൈ, നിങ്ങളുടെ നോർമൽ എല്ലാ അങ്ങനത്തെ സാധനമൊക്കെ യൂസ് ചെയ്യാം. പക്ഷേ ഇതിൽ ഹീറ്റേഴ്സ്, ഫ്രിഡ്ജ് അങ്ങനത്തെ ഒക്കെ സാധനം ഇടരുത്. കാരണം അത് ഒത്തിരി പവർ എടുക്കും. അത്ര പവർ എടുക്കുമ്പം ഇത് അങ്ങനെ ചൂടാവും, പിന്നെ ഇതിൽ പ്രോബ്ലം വരാൻ തുടങ്ങും. ഇപ്പം നിങ്ങൾക്ക് വലിയ ഡിവൈസ് യൂസ് ചെയ്യണമെങ്കിൽ 15 amps ഉള്ളതും വരും, അതെടുക്കണം. ചെറിയ ഡിവൈസസ് യൂസ് ചെയ്യണമെങ്കിൽ ടി വി ഒക്കെ ഇങ്ങനത്തെ 5 amp ഉള്ള ഡിവൈസ് യൂസ് ചെയ്യണമെങ്കിൽ ഇതെടുത്താൽ മതി. ഇത് എല്ലാം സപ്പോർട്ട് ചെയ്യും. എന്നാൽ അത്രയേ ഉള്ളൂ ഈ സെറ്റപ്പ്
വീഡിയോ ഉണ്ട്, അൺബോക്സിങ് ആൻഡ് സെറ്റപ്പ് വീഡിയോന് വേണ്ടിയിട്ട്. ഇതിൻ്റെ ഫുൾ റിവ്യൂ ഞാൻ പിന്നെ പറയാം, വേറെ ഒരു വീഡിയോ ഉണ്ടാക്കാം. ആ ഫുൾ റിവ്യൂവിൽ ഇതിൻ്റെ ഫീച്ചേഴ്സ് ഉണ്ട്. ഇതിൽ ഒരു നല്ല ഫീച്ചറുണ്ട്. ഇത് നിങ്ങളുടെ പവർ കൺസംഷനും പറയും. ഈ സ്ട്രിപ്പ് എത്രയാ പവർ യൂസ് ചെയ്യുന്നത്, ഡിവൈസസ് എത്ര പവർ യൂസ് ചെയ്യുന്നത് അതും പറയും. വേറെ ഫീച്ചേഴ്സും ഉണ്ട്. പിന്നെ ഇത് എങ്ങനെ അലക്സ കൊണ്ട് സെറ്റപ്പ് ചെയ്യുന്നത് അതൊക്കെ ഞാൻ വേറെ വീഡിയോയിൽ കാണിക്കാം. അത്രേ ഉള്ളൂ. ഈ വീഡിയോന് വേണ്ടിയിട്ട് സെയിം വീഡിയോ നിങ്ങൾക്ക് ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഹിന്ദിയിൽ കാണണമെങ്കിൽ എൻ്റെ വേറെ 2 ചാനലുണ്ട്, അതിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനകത്ത് ഇടാം. അത്രേ ഉള്ളൂ. ഈ വീഡിയോന് വേണ്ടിയിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ പിന്നെ കാണാൻ വേറെ ഒരു പുതിയ വീഡിയോ ആയിട്ട്. ബൈ ബൈ.